ഒരെണ്ണം മതി ഓരോരുത്തരതുണ്ട് തന്നെയാണ് ഷൂട്ട് ചെയ്ത് കാശില്ലാന്നുണ്ടോ പറയുന്നത് ഷൂട്ട് ചെയ്യണം അവനെന്നെ കൂടെ പാത്രം കഴിക്കണമൊക്കെ ഷൂട്ട് ചെയ്യണം മച്ചന്മാരെ നമസ്കാരം കേട്ടോ റിയാസാണ്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ട്രാവൽ വ്ളോഗാണ്. എല്ലാവരും കട്ടയ്ക്കൊന്ന് കൂടുന്നുള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ യാത്രയിലാണ്. അപ്പോൾ നിങ്ങൾ ഈ കമ്പി കൊണ്ടോ നമ്മുടെ NH-60 പണി നടക്കണം. അപ്പോൾ അതിന് പൈലിങ്ങിനുള്ള കമ്പിയാണ്. അപ്പോൾ ഇതിൽ ലേബേഴ്സിനുള്ള ഒരു താമസ സൗകര്യമുണ്ട്. നിങ്ങൾ ആ നീല ഷെഡ് കാണുന്നത് കേട്ടോ. അതിൻ്റെ തൊട്ടപ്പുറം തന്നെയാണ് അവർക്കുള്ള ബാത്റൂം വരെ അവർ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ ഒരു പാതയിലൂടെ നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കില്ല. അത് കംപ്ലീറ്റ് ബ്ലോക്ക് ചെയ്തിട്ടേക്കാണ്. സർവീസ് റോഡിലൂടെ മാത്രമേ നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കുക. ഈ സർവീസ് റോഡ് തന്നെ ഇപ്പോൾ 1 വേ ആണ് കേട്ടോ. നമ്മളിപ്പോൾ ഇനി കോട്ടപ്പുറം പാലവും മൂത്തൊന്നം പാലവും കഴിഞ്ഞ് നമ്മൾ നേരെ ഫസ്റ്റ് പോകുന്നത് പള്ളിപ്പുറം കോട്ടാണ്. അപ്പോൾ ടിപ്പു സുൽത്താൻ്റെ കോട്ട അല്ലെങ്കിൽ കൊടുങ്ങല്ലൂർ കോട്ട എന്നൊക്കെ അറിയപ്പെടുന്ന കോട്ട നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിൽ തന്നെ ഉള്ളതാണ് ഈ പള്ളിപ്പുറം കോട്ട എന്ന് പറയുന്നത്. അപ്പോൾ പള്ളിപ്പുറം കോട്ടയ്ക്ക് പ്രത്യേകതകളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എറണാകുളം ജില്ലയിലോട്ട് കടന്നു കഴിഞ്ഞു. അപ്പോൾ ഇത് നേരെ പോകുന്നത് പള്ളിപ്പുറത്തേക്കാണ്. ഇത് മുനമ്പം ഹാർബറിലോട്ട് വരുന്ന ബോട്ടാണ് കേട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്നത് മാലിയങ്കര പാലത്തിൻ്റെ മുകളിലാണ്. അപ്പോൾ ഇത് മുനമ്പം ഹാർബറിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ സൈഡിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ബോട്ടുകൾ നിർത്തിയിട്ടേക്കണ് കാണാം. ഇതിപ്പോൾ കടലിൽ പോകാൻ റെഡിയാവുന്ന ബോട്ടുകളൊക്കെ ഉണ്ട്. ഇതിൻ്റെ അകത്ത് നമ്മുടെ അലേർട്ടൊക്കെ വരില്ലേ, അലേർട്ട് വരുന്ന സമയത്ത് മാത്രമേ ഇവർ പോവാതിരിക്കുള്ളൂ. കണ്ടില്ലേ, ഇത്രയും ബോട്ടുകൾ നിർത്തിയിട്ടേക്കണ്. ഇപ്പോൾ കടലിൽ പോകാൻ റെഡിയാവുന്ന ബോട്ടുകളുണ്ടാവും, മെയിൻ്റനൻസ് ഉണ്ടാവും. ഇതൊക്കെ ഈ ഒരു തീരത്താണ് നിർത്തിയിടാം. ഇതാ കാണുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് എത്ര ക്ലിയർ ആവുന്നറിയില്ല, എത്ര കണ്ട് ക്ലിയർ ആവുന്നുണ്ടെന്നറിയില്ല. വെള്ള കെട്ടിടങ്ങളുണ്ടോ, അതാണ് ഹാർബറിൻ്റെ കെട്ടിടങ്ങൾ കേട്ടോ. അപ്പോൾ മീൻ വാങ്ങാനൊക്കെ പറ്റിയ സ്ഥലമാണ്. നേരെ ഹാർബറിലോട്ട് വെളുപ്പാകാലത്ത് വിട്ട് കഴിഞ്ഞാൽ ബോട്ട് വരുമ്പോൾ അതിൽ നിന്ന് ഫ്രഷായിട്ട് സാധനം പിടിച്ചിട്ട് പോകാം. നമ്മളിപ്പോൾ പള്ളിപ്പുറം കോട്ടയിലേക്കാണ് പോകുന്നത്. പള്ളിപ്പുറം കോട്ടയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇത് കൊടുങ്ങല്ലൂർ കോട്ട ആ കാലഘട്ടത്തിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുങ്ങല്ലൂർ കോട്ട ആക്രമിക്കാൻ വരുന്ന വഴി ഇവർക്ക് ഇവിടെ നിന്ന് നേരിടാൻ സാധിക്കുമായിരുന്നു. ഇത് മുനമ്പം പോലീസ് സ്റ്റേഷൻ, ഇത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം. ഇത് ഇവിടെ നിന്നാണ് ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇത് കഴിഞ്ഞിട്ട് തൊട്ടടുത്തൊരു പെട്രോൾ പമ്പ് ഉണ്ട്, അതിൻ്റെ അടുത്താണ് ഈ പള്ളിപ്പുറം കോട്ട. ഈ കോട്ടയുടെ തൊട്ട് പുറകിലാണ് പോലീസ് സ്റ്റേഷൻ വരുന്നത് കേട്ടോ. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് തിങ്കളാഴ്ചയാണ്. തിങ്കൾ അവധിയാണ്. പുരാവസ്തു അങ്ങനത്തെ മിക്കവാറും സംഭവങ്ങളൊക്കെ തിങ്കളാഴ്ച അവധിയായിരിക്കും. പക്ഷേ പള്ളിപ്പുറം കോട്ട ഓൾറെഡി നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടി മാത്രം വന്നതാണ്. മാത്രമല്ല കോട്ടയ്ക്കകത്തേക്ക് വലിയ കാര്യമായിട്ട് കാണാനൊന്നുമില്ല. അപ്പോൾ പുറം ഭാഗത്തെ സ്ട്രക്ചറാണ് നമുക്ക് കാണാനുള്ളത്. ആ കാണുന്ന ഹോളും മൊത്തം പീരങ്കി വെക്കാനുള്ള സംഭവങ്ങളും തോക്ക് കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വെക്കാനുള്ള കാര്യങ്ങളാണ്. നമുക്ക് തൊട്ട് മുന്നിൽ തന്നെ ഒരു കൊടിമരം കാണാം. അതൊക്കെ ഈ പുതിയതാണ് കേട്ടോ. ഇനി ആ കാലഘട്ടത്തിൽ അത് ഉണ്ടാകുന്ന കാര്യങ്ങൾ നമുക്കറിയില്ല. പിന്നിൽ കാണുന്ന ബിൽഡിങ് പോലീസ് സ്റ്റേഷനാണ്. അപ്പോൾ പോലീസ് സ്റ്റേഷനോട് ചേർന്നിട്ട് തന്നെയാണ് നമുക്ക് ഈ കോട്ട വരുന്നത്. ഇപ്പോൾ അകത്ത് കാണുന്ന സ്ട്രക്ചർ മാത്രമേ ഉള്ളൂ. അതിനി കോണി വഴി കയറാം, അത്രയേ ഉള്ളൂ. വേറെ സ്ട്രക്ചറും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ തിങ്കൾ പുരാവസ്തു ബന്ധമായ എല്ലാ കാര്യങ്ങളും മുടക്കാണെന്നാണ് തോന്നുന്നത്. ഇതാണ് നമുക്ക് കോട്ടയുടെ ഒരു മുന്നിലെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ വരുന്നത്. നമ്മളിപ്പോൾ നേരെ വിട്ടിരിക്കുന്നത് മുനമ്പം ബീച്ചിലേക്കാണ് വിട്ടിരിക്കുന്നത്. മുനമ്പം ബീച്ച് നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ പോകാൻ പറ്റിയ ബീച്ചാണ്. ഇപ്പോൾ വൈകുന്നേരം നേരങ്ങളൊക്കെ ഒരുപാട് ഫാമിലി ഉണ്ടാവും. അതുകൊണ്ടാണ് വൈകുന്നേരം ഒഴിവാക്കിയിട്ട് നമ്മൾ ഈ സമയത്ത് വന്നത്. ഈ സമയത്ത് എന്ന് വെച്ചാൽ രാവിലെയാണ് വന്നിരിക്കുന്നത്. രാവിലെയും ഒരുപാട് ആളുകളൊക്കെ ഉണ്ട്. ഒരുപാട് കപ്പിൾസൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് എന്താ പറയുക, ലവേഴ്സും കപ്പിൾസും ഫ്രണ്ട്സും ഇവരൊക്കെ ടൈം ചിലവഴിക്കാൻ വരുന്ന സ്ഥലമാണ്. അപ്പോൾ ഒരുപാട് ചെമ്മീൻ കെട്ടുകളും കാര്യങ്ങളും ചൂണ്ടിടാനൊക്കെ ആൾക്കാർ വരും. ചൂണ്ടിടലാണ് മെയിൻ സംഭവം. കൂടെ കുറേ നേരം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഒരു ഉച്ച തിരിയണ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ചൂണ്ടിടുന്ന ആളുകളെ കാണാം. ചേട്ടന്മാരെയും കാണാം, മനിയന്മാരെയും കാണാം, എല്ലാവരും കാണാം. ഇപ്പോൾ നിങ്ങൾ ഈ അപ്പുറത്ത് കാണുന്ന കര അഴീക്കോടാണ് കേട്ടോ. കൊടുങ്ങല്ലൂർ അഴീക്കോടാണ് അപ്പുറത്ത് കാണുന്ന കര. അടുത്ത് തന്നെ നമുക്ക് പാലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരുവിധം നമുക്ക് ചുറ്റുവട്ടത്തുള്ള ആൾക്കാർക്ക് മാത്രം അറിയാവുന്ന ബീച്ചുകളും കാര്യങ്ങളുമാണ്. പിന്നെ ഒരുപാട് ടൂറിസ്റ്റുകൾ ഗൂഗിൾ മാപ്പൊക്കെ വഴി തപ്പിപ്പിടിച്ച് വന്ന് കണ്ടുപോകുന്ന സ്ഥലങ്ങളാണ്.
ഈ ചീനവലയിൽ കിട്ടുന്ന മീൻ ചിലത് ഇവർ തട്ടുകളിലിട്ട് കൊടുത്തയക്കും, ചിലത് നമുക്കത് വാങ്ങാൻ പറ്റും കേട്ടോ. അത് ചില ടൈമിൽ വൈകുന്നേര സമയത്തൊക്കെ ഇത് സെയിലിന് വെച്ചിട്ടുണ്ടാവും. ഇതിപ്പോൾ ആൾക്കാർ ജോഗിങ് കാര്യങ്ങളൊക്കെ ചില സമയത്ത് വൈകുന്നേരമൊക്കെ വരുമ്പോൾ കാണാം, ജോഗിങ്ങിനൊക്കെ പോയി വരുന്നത് കാണാം. ഇത് നേരെ കിടക്കണം, നീണ്ടു നിവർന്ന് കിടക്കണം. അതുകൊണ്ട് തന്നെ ഒറ്റ സ്ട്രെച്ചിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നത് കാണാം. ഇതിപ്പോൾ വേലിയിറക്ക സമയത്ത് ഒക്കെ, വേലിയേറ്റ സമയത്തൊക്കെ വരുന്ന സമയത്ത് ഈ ബോട്ട് വരുന്നത് നല്ല രസമാണ് കേട്ടോ. ഫ്രണ്ട് ഒന്ന് പൊങ്ങിയിട്ടൊക്കെ ആയിരിക്കും വരാം. അത് വളരെ അഡ്വഞ്ചറസ് ആയിട്ട് നമുക്ക് തോന്നും. അവർക്ക് വലിയ കാര്യം ഉണ്ടാവില്ല, അവരിത് കണ്ട് ശീലമായ ആൾക്കാരല്ലേ. ഇവിടെ തന്നെ തൊട്ടങ്ങോട്ട് മാറിയിട്ട് സർഫിങ്ങിന് മറ്റേ ഇതൊക്കെ ഇല്ലേ, നമ്മുടെ വാട്ടർ ബൈക്ക്, അങ്ങനത്തെ കുറച്ച് വിനോദങ്ങൾക്കായിട്ടുള്ള പരിപാടി ഉണ്ട് കേട്ടോ. അപ്പം ഇനി അവർക്കത് ബുദ്ധിമുട്ടാവണ്ടെന്ന് കരുതിയിട്ട് അത് നമ്മൾ ഷൂട്ട് ചെയ്യാഞ്ഞതാണ്. ഇവിടെ ചീനവല അടുപ്പിച്ചുണ്ട്. ചൂണ്ടിടുന്ന ആൾക്കാർ വരുമ്പോൾ ഇവർക്ക് ഏറ്റവും കൂടുതൽ ഈ നിൽക്കുന്ന ഈ പുലിമുട്ടുമ്പോൾ പോയി നിന്നിട്ടാണ് അവർ ചൂണ്ടിടുക. സംഗതി കുറച്ച് ഡേഞ്ചറാണ്, മഴക്കാലത്തൊക്കെ ഡേഞ്ചറാണ്. ഇപ്പോൾ വലിയ കുഴപ്പമില്ല, ഇപ്പോൾ വറ്റി വരണ്ട് കിടക്കുകയാണ്. ചില മീനൊക്കെ ചൂണ്ടിടുന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്, മീൻ പാഞ്ഞ് ഇതിൻ്റെ അടിയിൽ, ഇപ്പം നമ്മൾ ഈ കാണുന്ന പോലെയല്ല കല്ല് കിടക്കുന്നത്, കല്ലങ്ങ് താഴേക്ക് കിടക്കുക. അപ്പോൾ ഈ വലിച്ച് കയറ്റുന്ന സമയത്ത് ഇത് കല്ലിൻ്റെ ഇടയിലോട്ട് പോകും. അപ്പോൾ കല്ലിൻ്റെ ഇടയിലോട്ട് പോയിട്ട് ഇറ്റൊക്കെ പൊട്ടിക്കും, ടങ്കീസ് പൊട്ടിക്കും. അങ്ങനെ കുറേ കാഴ്ചകളും കാണാം. അത്ര എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ഇവിടെ പെടുന്ന മീനുകൾ വലിച്ച് കയറ്റാൻ പറ്റുള്ളൂ. സാധാരണ ആളുകൾ ചൂണ്ടയും കൊണ്ടുവന്നിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. കിട്ടും കുറച്ചങ്ങോട്ട് ഉള്ളിലോട്ട് മാറിയിട്ട്, അതായത് കടലിൻ്റെ അഴിമുഖത്തേക്ക് വരാതെ. ഈ പുലിമുട്ടുമ്പോൾ നിന്നാലൊക്കെ ഭയങ്കരമായിട്ട് കല്ലിൻ്റെ ഇടയിലോട്ട് വലിച്ചുകൊണ്ട് പോകുന്നൊരു സ്വഭാവം മീനുകൾ കാണിക്കും. പിന്നെ ഈ തവളപ്പത്തൽ എന്നൊക്കെ പറയില്ലേ, പിന്നെ നമ്മൾ പിടിക്കുമ്പോൾ തന്നെ ഒരു ചീർത്ത് വരുന്ന ഒരു ബോൾ പോലെ വരും, നിറച്ച് മുള്ളൊക്കെ ആയിട്ട്. അങ്ങനത്തേനും ചിലതിനൊക്കെ ഇവിടെ അടിക്കാറുണ്ട്. അപ്പോൾ ഇതാണ് മുനമ്പത്തെ കാഴ്ചകൾ. മുനമ്പത്തെ കാഴ്ച ഒരു നേരം വരുമ്പോഴാണ് കുറച്ചും കൂടി നമുക്കൊരു ഹൃദ്യമായിട്ട് തോന്നാട്ടോ. വളരെ കൂളായിട്ടുള്ള കാലാവസ്ഥയായിട്ട് തോന്നാം. ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നതും ഉച്ച സമയത്ത് വെയിലുണ്ടെങ്കിലും കാര്യമായിട്ടൊരു വെയിൽ നമുക്കിവിടെ ഫീൽ ചെയ്യുന്നില്ല. പ്രകാശമാണ് നമുക്ക് ഇതായിട്ട് തോന്നുന്നത്. അപ്പോൾ നമ്മളെ പ്ലാൻ എന്ന് വെച്ചാൽ മുനമ്പത്ത് നിന്നും ഈ ഫെറി വഴി അങ്ങോട്ട് പോകാനായിരുന്നു, ഈ കാണുന്ന ഫെറി വഴി അഴീക്കോടേക്ക് പോകാനായിരുന്നു പ്ലാൻ. ഇത്തിരി ഒരു 3 മിനിറ്റ് മുമ്പ് വരണമായിരുന്നു. ഇതേ ആ പോകുന്നതാണ് ഫെറി. ഇനി 1 മണിക്കൂറൊക്കെ ഗ്യാപ്പ് ഉണ്ട്. അതിലും ഭേദം നമുക്കിനി റോഡ് വഴി പോകുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ ഞാൻ ഇത് ചെയ്യാം കേട്ടോ. ആ വെള്ള ബിൽഡിങ്ങാണ്, അല്ലെങ്കിൽ ചെറിയ ഷെഡാണ് ടിക്കറ്റൊക്കെ കൊടുക്കുന്ന കൗണ്ടർ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.